ഒരു മഴ മുഴുവൻ നനഞ്ഞുല്ലേ? എന്തുപറ്റി? ജയനെ കണ്ടില്ലേ? എന്നെപ്പോലൊരു പെണ്ണിന് എന്നും പെരുമഴയത്ത് നിൽക്കാനാ വിധി. അപ്പോ അത് വേണ്ടാന്ന് വെച്ചല്ലേ? കഷ്ടായി, നല്ലതായിരുന്നു. അത് തന്നെയാ പ്രിയ കുഴപ്പവും. നല്ലവനാ, പുരുഷന്മാര് രണ്ടു കൂട്ടരേ ഉള്ളൂന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. കൊതിയന്മാരും കൊച്ചവടക്കാരും. പക്ഷെ അയാള് മൊത്തൊരു ലൈഫിന് ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാ. കുറച്ചു നേരത്തേക്ക് ഞാനും ആഗ്രഹിച്ചു പോയി, ഒരു ജീവിതം കൊതിച്ചു പോയി. നമ്മളൊക്കെ വെറും സാധാരണ പെണ്ണുങ്ങൾ മാത്രം. കഴിഞ്ഞത് മറക്കാതെ കൊതിച്ചതൊന്നും നേടാതെ ഞാനും ഒരു പെണ്ണല്ലേ, മോഹിച്ചു പോയി. ശ്വേത പറഞ്ഞിട്ടില്ലേ, വിവാഹശേഷം മാത്രമേ ഒരു പുരുഷനോട് സ്ത്രീ നീതി പുലർത്തേണ്ടതുള്ളൂന്ന്. സ്ത്രീ മാത്രം ചാരിത്രവതികളാണോ എന്ന് എന്തിനു വാശി പിടിക്കുന്നു? സ്ത്രീയെ പോലെ അത് പുരുഷനും ഇല്ലേ? സ്ത്രീയുടെ തെറ്റും പുരുഷന്റെ തെറ്റും ഒന്നു തന്നെയാണ്. ഒരു മഞ്ഞുകട്ട അലിയുന്നത് പോലെ, ഒരു കരിയില പുഴിയുന്നത് പോലെ, അത്രയുള്ളൂ അത് ജീവിതമാണെങ്കിൽ പോലും. പറയാം, പക്ഷെ പ്രാവർത്തികമാകുമ്പോഴേ അതിന്റെ സങ്കടം മനസ്സിലാവും. പ്രിയ, എല്ലാം നഷ്ടപ്പെടുത്താൻ എളുപ്പം, പക്ഷെ അത് തിരിച്ചു പിടിക്കാൻ. നിനക്ക് പോകണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഡോക്ടറോട് ഞാൻ പറയാം. പോണം, എനിക്ക് പിന്നിൽ എന്നെ പ്രതീക്ഷിച്ച കുറെ ജീവിതങ്ങളുണ്ട്. അവർക്ക് വേണ്ടി എനിക്ക് പോയില്ലേ പറ്റൂ? സ്ത്രീ ഒരു കണ്ണാടി പോലെയാ കാണുമ്പോൾ മനസ്സുള്ളത്. പൊട്ടിയ ഹാരമുള്ള കണ്ണാടി, സ്ഫടികല്ല. ലോ, വണ്ടി വന്നല്ലേ? ഈ യാത്രയിൽ ചോദ്യങ്ങളില്ല, ഉത്തരവ്.
ഡോക്ടർ. വെൽക്കം യങ് മാൻ. വന്നിട്ടുണ്ട്. യെസ് യെസ്, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാ ഡോക്ടർ ഉദ്ദേശിക്കുന്ന പോലെ ബിഹേവ് ചെയ്തൊന്നും വരില്ല. ഹേയ്, അബ്സല്യൂട്ട്ലി നോ പ്രോബ്ലം. മനു ഉദ്ദേശിക്കുന്നത് പോലെ ഞാനൊരു സെക്സ്വൽ സാഡിസ്റ്റ് അല്ല, ഒരു അഫെക്ഷൻ. കുറേ കാലത്തേക്കെങ്കിലും എനക്കൊരു കൂട്ടു വേണം. ബന്ധങ്ങളില്ലാതെ, ബന്ധനങ്ങളില്ലാതെ ഒരു മരത്തിൻ്റെ ചെലയിൽ ഒരുമിച്ച് കഴിയാൻ ഒരു ചെറിയ കൂട്. ഇഷ്ടമുള്ളപ്പോൾ പറന്നു പോവാം. ഹൗ ബട്ട് എ ഡ്രിങ്ക് ഫോർ യു മാൻ? നോ താങ്ക്സ്. യോ വിഷ്. ആ മനോ, പണം. എൻ്റെ ജീവിതത്തെ പുനരാവിഷ്കരിക്കാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. അമ്മ നഷ്ടപ്പെട്ട എൻ്റെ ഏകാന്തമായ ബാല്യം, അച്ഛൻ്റെ പീഡനങ്ങൾ നിറഞ്ഞ അനാഥമായ കൗമാരം, എന്നെ ഒട്ടേക്കാക്കി ഡിഗ്നിറ്റിയോട് പുറകെ സ്റ്റേറ്റ്സിലേക്ക് പോയ എൻ്റെ ഭാര്യയും മകളും. കണ്ടോ, കണ്ടോ മണോ, മൈ ഫാദർ. ഹേ, എൻ്റെ സന്തോഷങ്ങൾ മുഴുവൻ തല്ലിക്കെടുത്തി ചിരിക്കുന്നത് കണ്ടോ. മരിച്ചിട്ടും ഞാൻ ഇയാളെ ഇവിടെ തളച്ചിട്ടിരിക്കുന്നത് എൻ്റെ വിജയങ്ങൾ കാട്ടി കൊതിപ്പിക്കാനാണ്. You know why I have hung you here, you old stupid b-? To see me grow, to see me happy, to see me flourish. കണ്ടോ വരുന്നത്, കണ്ടോ എന്നിൽ നിന്നിട്ടാൻ തട്ടിപ്പറിച്ചതെല്ലാം എന്നെ തേടി വരുന്നത്, കണ്ടോ. തനിക്കറിയാമോ, അശാന്തമായ പകലുകളും വിശലമായ രാത്രികളും മാത്രമേ എൻ്റെ കൂട്ടിലുള്ളൂ. ഹായ്, ഐ ആം എ സൈക്യാട്രിസ്റ്റ്, ബട്ട് ഐ ഡോ നോ, ഐ ആം ബിഹേവിംഗ് ലൈക്ക് എ സൈക്കോ. എനിക്കത് തിരികെ പിടിക്കണം. ഐ വാണ്ട് ദറ്റ് ബാക്ക്. ഐ വാണ്ട് മൈ ഹാപ്പി ടൈംസ് ബാക്ക്. കുറച്ച് കാലത്തേക്കെങ്കിലും ഓക്കെ വരാൻ പറയൂ, വരാൻ പറയൂ, ആ വരാൻ പറയൂ. യാ പ്രിയ, പ്രിയ, ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല താൻ വരുമെന്ന്. ജീവിതം അനന്തമായ യാത്രയാണ്. പ്രതിബന്ധങ്ങൾ ചിലപ്പോൾ പ്രണയമായും എത്തിയേക്കാം. അത് വിട്ടേക്കും. കുറ്റബോധം തോന്നുകയാണെങ്കിൽ വീടിനെക്കുറിച്ചും അവിടുത്തെ അവസ്ഥകളെക്കുറിച്ചും ആലോചിക്കുക. അപ്പോൾ ചില ശരികൾ തെളിഞ്ഞു വരും. ഞാനൊരു പിമ്പാണെന്ന് പ്രിയക്ക് തോന്നിയേക്കാം അല്ലേ? എൻ്റെ അവസ്ഥകൾക്ക് മേൽ ഞാൻ തന്നെയാണ് ഞാൻ ഒരു കുപ്പായമാണിത്. കുറ്റബോധം തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ ഇന്നലെയാളെക്കുറിച്ച് ഓർക്കും. പൊയ്ക്കോളൂ. I dreamt a dream. What can it mean? And that I was a maiden queen, guarded by an angel mild. Witness who was never beguiled.
വാവ്. വെൽക്കം ടു ദ ഏഞ്ചൽസ് പാരഡൈസ്. വരൂ. എന്റെ അമ്മയാണ്. യോ മൈ മദർ. യോ മൈ മദർ. അമ്മേ, എന്റെ അമ്മ ഒരു മാലാഖയായിരുന്നു. എന്നെ മടിയിൽ കിടത്തി എന്നും താരാട്ട് പാടി ഉറക്കണമെന്ന് അവർ ഏറെ കൊതിച്ചിരുന്നു. അമ്മേ, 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 എന്റെ അമ്മേ, വാ അമ്മേ, കമോൺ മാം, കമോൺ, വാ അമ്മേ. എത്ര നാളായി അമ്മയെ കണ്ടിട്ട്. You look so beautiful. Come on, mom. I love you. I love you, mom. Amme, varume, amme, irukame, iruki. Ah, amme, enakku rumma kudame. Umma. Amme, amme. Naan ivide urakatte. Ivide, ivide. Ivide kadukku. Please. Please, amme. Please.